അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ബേഡ്സ് മാർക്കറ്റാണ്. ഷാർജയിലെ ബേഡ്സ് മാർക്കറ്റ് കാണാനാണ് പോകുന്നത്. ഇതിവിടെ എൻട്രൻസ് കയറി ചെല്ലുന്ന സമയത്ത് കാണുന്നൊരു വ്യൂ ആണ്. ഫ്രണ്ടിൽ കുറച്ച് മരങ്ങളും കാര്യങ്ങളുണ്ട്. അതിൻ്റെ അടിയിൽ തന്നെ നല്ല തണലുള്ള ഭാഗങ്ങളാണ്. അതിൻ്റെ അടിയിൽ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. വൈകുന്നേര സമയത്താണ് ഇവിടെ പോയത്. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട് ഈ മരത്തിൻ്റെ അടിയിലൊക്കെ. നല്ല അത്യാവശ്യം വൃത്തിയിൽ തന്നെയാണ് ഇത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കാണുന്നത് പോലെ തന്നെ രണ്ട് സൈഡിലും നീളത്തിലുള്ളൊരു ബിൽഡിംഗ് ഉണ്ട്. അതുപോലെ ഈ സൈഡിലൊരു ബിൽഡിംഗ് ഉണ്ട്. ഈ രണ്ട് ബിൽഡിങ്ങിലും ഏകദേശം 30ഓളം റൂമുകളുണ്ട്. എല്ലാ റൂമുകളും പല ഐറ്റം പക്ഷികൾ, പല ഐറ്റം പൂച്ചകൾ, അങ്ങനത്തെയൊക്കെയാണ് ഇതിൽ ഓരോരോ റൂമിലും പോയാൽ കാണാൻ പറ്റാം. നമ്മൾ ഫസ്റ്റത്തെ റൂമിൽ കയറിയപ്പോഴാണ് ഏകദേശം നായ്ക്കളുടെ ഒരു കളക്ഷൻ അവിടെ ഉള്ളത്. അവിടെ ഒരുപാട് നേരം നിൽക്കാൻ കഴിയില്ല. അവിടെ വീഡിയോ എടുക്കുന്നത് പോസിബിൾ അല്ല. അതുകൊണ്ട് വീഡിയോ അവിടെ എടുക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി നെക്സ്റ്റ് റൂമിലേക്ക് കയറി. അവിടെ ഇതുപോലെ പക്ഷികൾ ഒരുപാട് കളക്ഷൻസ്, പല ഐറ്റം ലവ് ബേർഡ്സ്, തത്തകൾ ഒക്കെയാണ് കാണുന്നത്. പിന്നെ അതുപോലെ മയിലുകളുടെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. സാധാരണ ചില അറബി വീട്ടുകളിലൊക്കെ വളർത്താൻ വേണ്ടിയിട്ടാണ് മയിലിനെ കൊണ്ടുപോകാറ്. മയിലിനെ കറി വെക്കും ചില ആൾക്കാർ, പക്ഷെ അത് വളർത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ്. അധികം നല്ല കാണുമ്പോൾ തന്നെ നല്ല ഇത് ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നല്ല വലിയ പീലികൾ, അതിൻ്റെ പീലിയുടെ അടിഭാഗത്ത് ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അത് ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അവിടെ ടാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പല ഐറ്റം ഉണ്ട്. ഇത് ആണെങ്കിൽ ആ കൂടിൻ്റെ ഉള്ളിൽ കൊള്ളാത്തതുകൊണ്ട് അതിൻ്റെ പീലിയുടെ ഭാഗമൊക്കെ പുറത്തേക്ക് ഇട്ടുക. ഇവർക്കൊന്നും അധികം പേടിയില്ല. ഇവർക്കൊക്കെ നല്ല ഇണങ്ങിയ ഐറ്റംസ് ഉള്ള പോലെയാണ്, നല്ല ഇണക്കമുള്ള മയിലുകളാണ്. പിന്നെ ഇത് മേൽഭാഗത്ത് ആണും പെണ്ണും ഉള്ള ആൺമയിലാണ് പീലുള്ളത്, പീലില്ലാതെ നിൽക്കുന്നത് പെൺമയിലാണ്. ഇതേപോലെ അതൊരു വെറൈറ്റി മയിലാണ്, നല്ല ഒരു വെറൈറ്റി. സാധാരണ നമ്മൾ കാണുന്ന പോലെ നീലി പച്ചയാണ് നമ്മൾ കാണാറ്. ഇതൊരു വൈറ്റ് മിക്സ് ഉള്ളൊരു വെറൈറ്റി മയിൽ. ഇത് നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ പീൽ ഇതേപോലെ ഒടിഞ്ഞു പോകാതിരിക്കൊണ്ട് അവർ ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പീൽ ഭാഗത്തൊക്കെ ഇൻസുലേഷൻ ചെയ്യുന്നത്. ഇത് ഈ കാണുന്ന ഇത് ഞാൻ ഉള്ളിലേക്ക് ഏകദേശം കയറി ചെന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഈ ഒന്നും മെയിൻ്റ് ആക്കുന്നില്ല, ഫോട്ടോ എടുക്കാനൊക്കെ നിന്നു. എനിക്ക് തോന്നുന്നത് നല്ല ഇണക്കമുള്ളതാണ് തോന്നുന്നു. ഒരുപാട് ആൾക്കാർ ഇതേപോലെ കൂട്ടിലിട്ടിട്ട് വളർത്തി വന്നതാവാം. പിന്നെ കുറേ കിളികളെ പുറത്ത് നിർത്തിയിട്ടുണ്ട്. അവരെ ഒരു കമ്പ് വെച്ചിട്ട് രണ്ട് സൈഡിലും തീറ്റകൾ ഉള്ള പാത്രം വെച്ചിട്ട് ഇത് കൂടിൻ്റെ ഉള്ളിലല്ല, പുറത്ത് ഭാഗത്ത് വെച്ചിട്ടാണ്. ഇവന്മാർ പാറുന്നൊന്നുമില്ല, ഇവരോട് അങ്ങനെ സുഖമായിട്ട് ഇരിക്കുകയാണ്. ഇവരെ എല്ലാവരും ചിറകിൻ്റെ അടിയിൽ റബ്ബർ ടാപ്പ് ചെയ്തിട്ടുണ്ട്. റബ്ബറായിട്ട് അവർ പറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ടാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിന് പുറത്താക്കിയിട്ടുണ്ട്. അടിഭാഗം നോക്കുമ്പോൾ ചിറകിൻ്റെ അടിഭാഗം നോക്കുമ്പോൾ മനസ്സിലാവും. എല്ലാതിനും ചിറകിന്മേൽ ഒരു ഡബ്ബർ ബാൻഡ് ചുറ്റി വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് പാറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതങ്ങനെ ഷോക്ക് വേണ്ടിയിട്ട് കടയിലേക്ക് ചെയ്യുമ്പോൾ നല്ല ഷോക്ക് വേണ്ടി വെച്ചതാണ്. പിന്നെ അതുപോലെ താറാവുകൾ ഒരുപാട് ഉണ്ട്. താറാവുകളുടെ കുഞ്ഞുങ്ങളുണ്ട് ഒരുപാട്. അതുപോലെ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കാണുമ്പോൾ ഭയങ്കര കണ്ടു നിൽക്കുമ്പോൾ ഭയങ്കര നല്ലൊരു ഹാപ്പി തോന്നും നമുക്ക്. അത്രയും ചെറിയ താറാവ് കുഞ്ഞുങ്ങൾ, അതുപോലെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി തോന്നും. നല്ല രസം കാണാനില്ല. അതിന് ചെറിയൊക്കെ ഒരേ കളറും മിക്സ് ആയി മഞ്ഞ കളറിൻ്റെ ഒരുപാടെണ്ണം. പിന്നെ അതുപോലെ ഒരു ബ്ലാക്ക് കളറിൽ ഒരുപാടെണ്ണം ഉണ്ട്. ഭയങ്കര രസം കാണാൻ. അതുപോലെ ഈ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ ഒരുപാട് ഇതിലുണ്ട്. അപ്പുറത്ത് ഇതിൻ്റെ നേരെ മുകൾ ഭാഗത്തായിട്ട് തന്നെ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് ഒരുപാടെണ്ണം. അതും നല്ല എനർജറ്റിക് ആയിട്ടുള്ള നിൽക്കുക. നമ്മൾ ചെല്ലുന്ന സമയത്തൊക്കെ നല്ല ആക്റ്റീവായിട്ടല്ല, നമുക്ക് നല്ല കാണുമ്പോൾ നല്ല രസം തോന്നും നമുക്ക്.
ഈ കാണുന്നത് നമുക്കറിയാം മുള്ളൻകോഴി എന്നതിൻ്റെ പേര്, മുള്ളൻകോഴി. അത് നാട്ടിലൊക്കെ ഉള്ള കോഴി തന്നെയാണ്. പിന്നെ ഇത് കാണിക്കുന്നത് ചെറിയ ചെറിയ കൂടുകളിലാക്കി എല്ലാ കിളികളെയും ഓരോ സെപ്പറേറ്റ് ചെറിയ ചെറിയ കൂടുകളാക്കിയിട്ട് അവർ വളർത്തുന്നത്. അതുപോലെ അതിലുള്ള തീറ്റക്കുള്ള ചെറിയ പാത്രങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കാണാം. പല ഐറ്റം പ്രാവുകളും പല ഐറ്റം പക്ഷികളുണ്ട്, പല ഐറ്റംസാണ്. ഓരോ ഡിഫറെൻറ്റ് ഐറ്റംസാണ് എല്ലാതും. ഒക്കെ സെപ്പറേറ്റ് കൂട്ടിൽ തന്നെയാണ് എല്ലാതും നിൽക്കുന്നത് കേട്ടോ. ഇതിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൻ്റെ പാത്രം തന്നെ സൈഡിലുണ്ടാവും. വെള്ളത്തിൻ്റെ ഒരു ഇതേപോലെ ഒരു പാത്രം വെള്ളത്തിൻ്റെ ഉണ്ടാവും. അങ്ങനെ എല്ലാ സൈഡിലും സെപ്പറേറ്റാണ് കാണുന്നത്. പിന്നെ ഒരുപാട് ചെറിയ പല ഐറ്റം, നമ്മൾ പറഞ്ഞ പോലെ അറേബ്യൻ ക്യാറ്റ്സ് ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. പല ഐറ്റംസ്, വൈറ്റ്, പല കളറും, പല ഐറ്റംസ് ഒരുപാടെണ്ണം ഉണ്ട്. കുറച്ച് ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ള ഒരുപാടെണ്ണം ഉണ്ട്. പക്ഷെ എല്ലാം കൂടി വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അത്യാവശ്യത്തിന് കാണാൻ വേണ്ടിയിട്ട് ഒരു 4-5 ഐറ്റംസ് മാത്രമേ ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. We don't know if the brain is there, but he is saying that. പിന്നെ ഇവന്മാരാണ് ഇവിടുത്തെ വമ്പന്മാർ. ഇവർ പുറത്താക്കിയിട്ടുണ്ട്. ഇവന്മാർ അധികം എടുത്തു തന്നാലും ഇവർ മെയിൻറ്റെയിൻ ചെയ്യില്ല. ഇവരങ്ങനെ നിൽക്കുന്ന നിൽപ്പൊക്കെ നിൽക്കും. പക്ഷേ നല്ല കൊത്താനുള്ള അതുണ്ട്, നല്ല സാധ്യത ഉണ്ട്. അപ്പോൾ ഞാൻ എടുത്തുനിന്ന് വീഡിയോ എടുത്തു. ഇവന്മാരൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് അനങ്ങൂല, അവരെങ്ങനെ ഇരുന്ന് വരും. പക്ഷെ അവർ കൊത്താനുള്ളൊരു ടെൻഡൻസി കൂടുതലാണ് അവർക്ക്. പല ഐറ്റം ഇത് കാണാൻ ഭയങ്കര രസമാണ്. പല പച്ചയുള്ളതുണ്ട്. ഇത് 3, 4, 5 കളർ മിക്സ് ആയിട്ടുള്ള ഓരോ തത്തകളാണ്. ഇതും അതുപോലെ തന്നെ വേറെ ഐറ്റം. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും പുറത്താണുള്ളത്. ഏറ്റവും രസമുള്ളതാണ് ഈ ഐറ്റം, ഈ ചുവപ്പ് ചുണ്ടും മഞ്ഞ കളറുള്ളത്. ഭയങ്കര രസമായി ഈ തത്തനെ കാണാൻ. ഒരുപാട് ഇത് ഒരു കൂടിനുള്ളിൽ തന്നെ ഏകദേശം ഒരുപാടെണ്ണം ഉണ്ട്. കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഇതാണ് ഏറ്റവും രസമുള്ള, ഏറ്റവും ഇഷ്ടപ്പെട്ട തത്തയാണ്. ഭയങ്കര കളർ. പിന്നെ പോലെ ഈ രണ്ടും പച്ചയും ഒരു മഞ്ഞയും മിക്സ് ആയിട്ടില്ല, ഒരു പച്ച കളറും ഈ തത്ത ഒരു 3, 4 കളർ മിക്സ് ചെയ്തതാണ് തത്ത. അതിൻ്റെ പേരെന്താണെന്നല്ല, കറക്റ്റ് പേരൊന്നും അറിയില്ല. പക്ഷെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഇതും അതുപോലെ ഒക്കെ മിക്സുള്ള പല ഐറ്റം മിക്സുള്ള കളറുള്ള തത്തകളാണ്. ഇത് മഞ്ഞ തത്ത നേരത്തെ കണ്ടത് തന്നെ, ചുവപ്പ് ചുണ്ടും മഞ്ഞ കളറുള്ള. ഒരാളടിയിൽ എന്ത് തിന്നുകൊണ്ടിരിക്കുന്നത്, മേലെ ബാക്കിയുള്ളവരൊക്കെ നോക്കിയിട്ട് കമ്പനിൻ്റെ മേലെ ഇരിക്കുന്നത് ഭയങ്കര രസം കാണാം കേട്ടോ. അത് അവിടെ പോയിട്ട് കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ അത്യാവശ്യം. പിന്നെ പോലെ ഇതാണ് അവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാണാൻ, ഈ ആഫ്രിക്കൻ തത്തകൾ അല്ലേ. അവർ ഈ മുടി പൊന്തി ഇരിക്കുന്ന തത്തല്ലേ, ആൾ കുറച്ച് ഡേഞ്ചറാണ്. ഇവനെങ്ങനെയെങ്കിലും ആളെ കൊത്താനായിട്ട് നടക്കുക. ഇത് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് അടുത്ത് പോയി വീഡിയോ എടുക്കുമ്പോൾ അവിടെ അങ്ങോട്ട് വന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് കൊത്താതിരിക്കാൻ വേണ്ടി കുറച്ച് ഇപ്പുറത്തേക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതോറും ആൾ എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുക. കണ്ടോ, ഞാൻ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് നിന്നപ്പോൾ ഈ ഭാഗത്തേക്ക് വന്ന് ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങോട്ട് പോരുമ്പോൾ ഈ സൈഡിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ആ സൈഡിലേക്ക് തന്നെ വരും. ഇത് കൊത്താനായിട്ട് നടക്കണം, അവളെ കണ്ടാൽ തന്നെ അറിയാം.
പിന്നെ ഇത് ചെറിയ കുഞ്ഞുങ്ങളാണ്. ഈ മറ്റേ ചെറിയ കുഞ്ഞുങ്ങളെ ഈ തത്തയുടെ വലിയ തത്തയുടെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അക്കളിന് കൊത്തിക്കൊല്ലാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ വേറെ തന്നെ ബോക്സിലാക്കിയിട്ട് അടിയിൽ ഈ മരത്തിൻ്റെ പൊടി ഇട്ടിട്ട് ബോക്സിലാക്കിയിട്ട് ഗ്ലാസിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. പല ഐറ്റം തത്തകളോ മിക്സായിട്ട്. അത് ഒരെണ്ണം പുറത്ത് വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ ഗ്ലാസിൻ്റെ ഉള്ളിലാണ്. ഒരെണ്ണം പുറത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഇതാണ് ഇത്. അവർ ഭക്ഷണം കൊടുത്തിട്ട് പുറത്ത്, ഇത് കാണാൻ വേണ്ടി വെച്ചാട്ടോ, പുറത്ത് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചാണ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ നാട്ടിൽ അണ്ണാൻ വർഗത്തിൽപ്പെട്ട എന്തോ ഒരു ജീവിയാണ്. ഇതിൻ്റെ പേര് അറിയില്ല, പക്ഷെ ഇത് സംഭവം അണ്ണാൻ തന്നെയാണ്. നമ്മുടെ നാട്ടിലുള്ള അണ്ണാനല്ല, ഇത് വേറെ ഏതോ നാട്ടിലുള്ള ഒരു അണ്ണാനാണ് തോന്നുന്നു. കാരണം ഇത് ഭയങ്കര ഈച്ചക്ക് ഭയങ്കര പേടിയുണ്ട്. അടുത്തേക്ക് ചെല്ലുമ്പോഴൊക്കെ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേറെ ഈച്ചയുടെ മുഖഭാഗമൊക്കെ ഒരു വേറെ ഷേപ്പുള്ളതാണ്. സാധാരണ നാട്ടിലുള്ള അണ്ണാനെ പോലെയല്ല, വേറൊരു ഐറ്റംസ് ജീവിയാണ്. പിന്നെ അതുപോലെ കളർ ഫിഷസ് ഉണ്ട്, ഒരുപാടെണ്ണം ഉണ്ട്. ഏകദേശം 3-4 കടകൾ, അതിൻ്റെ ഷോപ്പുകൾ തന്നെ അതിൽ തന്നെ ഉണ്ട്, പല ഐറ്റം മീനുകളെല്ലാം. ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് നേരത്തെ കണ്ടത് പിന്നെ നമ്മൾ ഈ ഓരോ ജീവികൾ, ഓരോ പക്ഷികളൊക്കെ കണ്ട്. ഇനി അവർക്ക് തിന്നാനുള്ള, അതുപോലെ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൻ്റെ അവരെ തീറ്റകൾ, അതുപോലെ അവരെ പിന്നെ അവരുടെ കൂടുകൾ, അതുപോലെ അവർക്ക് വെള്ളം കൊടുക്കാനുള്ള പാത്രങ്ങളൊക്കെ വെക്കുന്ന, ഇതിൻ്റെ എല്ലാ കിളികൾക്കും സെപ്പറേറ്റ് തീറ്റയാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റേതായ ഓരോ പാത്രങ്ങൾ, അവരുടെ തീറ്റകൾ, തന, അതുപോലെ ഓരോ ഐറ്റംസ് തത്തകൾക്ക് സെപ്പറേറ്റ് അവരുടെ തീറ്റകളുണ്ടാവാം. അതുപോലെ പൂച്ച കഴിക്കുന്ന പൂച്ചത്തീറ്റകളുണ്ട്, പിന്നെ നായ്ക്കൾക്കുള്ളുണ്ട്. എല്ലാ ഫുഡും ഇതിൻ്റെ പുറത്ത് തന്നെ വെക്കുന്നുണ്ട്. കിളികൾക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങളും എല്ലാം ഇതിൻ്റെ ഈ കടകളുടെ ബാക്കിൽ സൈഡിൽ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട് അവിടെ. അതുപോലെ പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ബിൽഡിങ്ങിൽ നമ്മൾ കാണുന്നത് ഈ അനിമൽസിൻ്റെ ക്ലിനിക്കാണ്. അവിടെ അനിമൽസിനെ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ അവർക്കുള്ള ഹെയർ ഡ്രസ്സിങ്, അവരുടെ നഖങ്ങൾ വെട്ടിക്കൊടുക്കുക, അതുപോലെ അവരെ മുടി വെട്ടിക്കൊടുക്കുക, അങ്ങനത്തെ ചെയ്യുന്ന കുറേ ക്ലിനിക്കുകൾ അവിടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പുതിയൊരു വീഡിയോ വേറെ നല്ല കണ്ടൻ്റായിട്ട് വീണ്ടും കാണാം.